ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം സം സരസ്വത്യൈ നമ. ഓം. ശ്രീ ചെറുശ്ശേരി നമ്പൂതിരിയുടെ കൃഷ്ണഗാഥ 8-ാം ദിവസം. നന്ദമോക്ഷം. ഓം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നോറ്റു കിടന്നോരു നന്ദന്മാരെല്ലാം അങ്ങാറ്റിലെ മുങ്ങുവാൻ പോയ നേരം കാലം പുലർന്നു തുടങ്ങുന്നതിന് മുമ്പേ ചാലപ്പോയി ചെന്നതു കണ്ടുകൊണ്ട് പാശിതൻ ദൂതനായുള്ളൊരു ദാനവൻ പാരാതെ ബന്ധിച്ചു കൊണ്ടുപോയാൻ. നന്ദനെ കാണാഞ്ഞു നിന്നൊരു ഗോപന്മാർ നന്ദനാകിയ കണ്ണനോട് ചെന്നങ്ങു ചൊല്ലിനാർ മുങ്ങിയ നേരത്തു നന്ദനെ കണ്ടില്ല എന്നിങ്ങനെ. അച്യുതൻ താനും തന്നച്ഛനെ കാൺമാനായി ഇച്ഛ പൂണ്ടന്നേരം കാളിന്തിയിൽ വേഗത്തിൽ ചെന്നങ്ങു തേടിത്തുടങ്ങിനാൻ. വേദത്തെ വേദത്തെ പണ്ടു താൻ എന്ന പോലെ വാരിയിലെങ്ങുമേ കാണാഞ്ഞ നേരത്തു വാരിധി പാലകനുള്ളിടത്തും നേരെ പോയി ചെന്നു തുടങ്ങിനാൻ മെല്ലവേ കാരുണ്യവാരിധിയായവൻ താൻ. വാരിജലോചനൻ വന്നതു കണ്ടപ്പോൾ വാരിധി പാലകൻ പാരാതെ താൻ മുമ്പിലെ നൽകിനാൻ നന്ദനെ തന്നെയും കുമ്പിട്ടു കൂപ്പി നിന്നമ്പിൽ ചൊന്നാൻ. നിന്നൂടെ ചേവടി ചാരത്തു കാൺമാനായി നന്ദനെ ഞാനിങ്ങു കൊണ്ടുപോന്നു. അച്ഛനെ കൊണ്ടുപോന്നത്തൽ പിണച്ചായെന്നിച്ഛ പിഴയ്ക്കൊല്ല തമ്പുരാനെ. ഇങ്ങനെ ചൊല്ലി നന്മുത്തുകളെ കൊണ്ടും പൊങ്ങിയ രത്നങ്ങൾ കൊണ്ടും പിന്നെ പൂജിച്ചു നിന്നവനുള്ളിലെ മോദത്തെ പൂരിച്ചാൻ പാശിയുമായ വണ്ണം. പൂജിതനായൊരു ദേവകി നന്ദനൻ പോവതിനായി തുനിഞ്ഞു പിന്നെ. അച്ഛനും താനുമായ ആദരവോടുടൻ ഇച്ഛയിൽ പോന്നിങ്ങു വന്ന നേരം ഗോപന്മാരെല്ലാരും അത്ഭുതമായി നന്ദഗോപരെ ചെന്നങ്ങു കണ്ടാരപ്പോൾ. ദീനയായുള്ള യശോദയും അന്നേരം മാനിച്ചു നോക്കിനാൾ നന്ദൻ തന്നെ. തോയത്തിൽ കണ്ടുള്ള അവസ്ഥകൾ ഓരോന്നേ തോയേശൻ തൻ്റെ സമൃദ്ധിയെയും വല്ലവനാഥനാം നന്ദൻ താൻ നന്നായി ചൊല്ലിനാമെല്ലാം ചൊല്ലിനാൻ മെല്ലെ മെല്ലെല്ലാരോടും. വിഘ്നമാകന്നുള്ള ഗോപന്മാരെല്ലാരും വിസ്മയമാണ്ടു നിന്നൊട്ടു നേരം. കാർവർണ്ണൻ തന്നോടു കൂടിക്കലർന്നുതൻ കാര്യമോരോന്നിൽ കൈതുടർന്നാർ. വേണുഗാനം. നന്ദനം വന്നൊരു വൃന്ദാവനം തന്നിൽ നന്ദസൂതൻ പണ്ടു നിന്ന കാലം. അന്നൊരു നാളങ്ങു പങ്കജവല്ലഭൻ മന്ദം മറഞ്ഞങ്ങു പോകുന്നേരം മണ്ഡലം താനങ്ങു മന്ധരമായൊരു മണ്ഡനമായി വിളങ്ങിയതപ്പോൾ. പശ്ചിമ ദിഗ്നാരി കച്ചണിക്കൊങ്കയിൽ ഇച്ഛയിലിട്ടൊരു താലി പോലെ അന്തണരെല്ലാരും ആദരവോടങ്ങു സന്ധ്യയെ വന്ദിച്ചു നിന്നാരപ്പോൾ. പാർത്ഥന്മാരോരോരോ പൂരിലകം പൂവാൻ പാരം നടന്നു തുടങ്ങിയതെങ്ങും ധേനുക്കൾ തങ്ങളി
തങ്ങളെ പാലിക്കുന്നോരുമായി ആലയ്ക്കലാമാറു ചെന്നു പുക്കു. പ്രേമം തഴച്ചുള്ള കാമുകന്മാരുമങ്ങാമോദം പൂണ്ടു തെളിഞ്ഞു നിന്നാർ. ജാരന്മാരെല്ലാരും നാരിമാർ വീട്ടിന്നു ചാരത്തെ കാടകം തേടിനാരേ. ദൂതിമാരും അങ്ങൂടൻ ദൂതന്മാരിങ്ങൂടൻ ദൂരെ നടന്നു തുടങ്ങിയിതെങ്ങും. മാലകളോരോന്നേ ചേടിമാരെല്ലാരും ചാലത്തോടുത്തു തുടങ്ങിയതപ്പോൾ. പക്ഷികൾ തങ്ങളിൽ കൂകി വിളിച്ചോരോ വൃക്ഷപരങ്ങളിൽ ചെന്നു പുക്കു. കോകങ്ങളെല്ലാമേ ഗോപതി മണ്ഡലം കോപിച്ചു നോക്കിയിരുന്നുടനെ. തൂമതി രണ്ടോരു പേടമുഖം തന്നെ പ്രേമമിയെന്നങ്ങു നോക്കും ചെമ്മേ. താമര നൂലങ്ങു കൊത്തി വലിച്ചു തൻ കാമിനിക്കായി കൊടുക്കും മെല്ലെ. നീലിമ കോലിന വേലയെ കണ്ടിട്ടു നീളെ നേടുതായി വീർക്കും പിന്നെ. വാപിക തന്മാറു തീരത്തെ നോക്കിയിട്ടു മാഴ്കിത്തളർന്നൊന്നു കൂകും മെല്ലെ. പക്ഷതി കൊണ്ടു തൻ പക്ഷിണി തന്നെയും അക്ഷമനായി തഴുകി നിന്ന്. നെഞ്ചകം തന്നിലെ പഞ്ചശരം നട്ടു ചഞ്ചുപൂടം തന്നെ വായിക്കൊണ്ടുടൻ. പോകുന്നേനെങ്കിൽ ഞാൻ എന്നങ്ങു ചൊല്ലിട്ടു തൂകിത്തുടങ്ങിയതു കണ്ണുനീരും. കസ്തൂരി കൊണ്ടുള്ള പത്തിക്കീറ്റമ്പോടു പുത്തൻ മൂല തന്നിൽ ചേർത്തു ചെമ്മേ. കാന്തൻ വരും വഴി നോക്കിത്തുടങ്ങിനാർ പൂന്തേൻ മൊഴികളും മെല്ലെ മെല്ലെ. കസ്തൂരി കൊണ്ടുള്ള പത്തിക്കീറ്റമ്പോടു പുത്തൻ മൂല തന്നിൽ ചേർത്തു ചെമ്മേ. കാന്തൻ വരും വഴി നോക്കിത്തുടങ്ങിനാർ പൂന്തേൻ മൊഴികളും മെല്ലെ മെല്ലെ. അസ്തജലം തന്നിൽ മെത്തിയിരുന്നൊരു പുത്തൻ നിറമാണ്ട ചെമ്പരുത്തി ഒക്കെ വിരിഞ്ഞു ചമഞ്ഞു അദ്ദിക്കു ചുവന്നു ചമഞ്ഞുതപ്പോൾ. തിണ്ണം നടന്നുടനർക്കന്തൻ തേരുമായി അർണവം തന്നിൽ പതിക്കും നേരം. ബാട്ടവനാക്കിയ പാവകൻ തന്നിലെ വേഗത്തിൽ പോയി ചെന്നു വീഴുകയാലേ. ജ്വാലകൾ മാലയായി കത്തിയെഴുന്നിട്ടു ചാലവേ വന്നുതോ എന്നു തോന്നും. ചാലുപ്പതീതനാം മാർത്താണ്ഡൻ തന്നോടക്കാലത്തു സംഗമമെത്തുകയാൽ താരങ്ങളാകിന മുദ്ര ധരിച്ചിട്ടു പോകത്തുടങ്ങിനാൻ സന്ധ്യമെല്ലെ. സന്ധ്യയായുള്ളൊരു ബന്ധുരഗാത്രി താൻ ചന്തമായി പോയി മറഞ്ഞ നേരം. രാത്രിയായുള്ളൊരു താർത്തേൻ മൊഴി വന്നു ചീർത്തൊരു കേശമഴിച്ചു ചെമ്മേ. നീളെ വിരിച്ചിതോ എന്ന കണക്കെയ കാളിമ കൊണ്ടു നിറഞ്ഞുതെങ്ങും. മന്മഥൻ താൻ പല ബന്ധുക്കളുണ്ടാവാൻ അമ്പരമായ കഴനി തന്നിൽ. അന്തിച്ചുവപ്പായ പൊന്നിങ്കരുവി കൊണ്ടുന്തിയുഴുതു ചമച്ചു ചെമ്മേ. സുന്ദരമായുള്ളൊരിന്ദുവിത്തമ്പോടു മന്ദം വിതച്ചു ചമച്ച പോലെ. കോരകമായൊരു താരകപൂരകം നേരെ വിയത്തിൽ വിളങ്ങിയതപ്പോൾ. ചന്തമെഴുന്നൊരു സന്ധ്യയെ കണ്ടിട്ടു ചെന്താമരക്കണ്ണനോർത്തു നിന്നു. ഇന്നു ഞാൻ എന്നൂടെ വല്ലവിമാരുമായി നന്നായി രമിക്കേണമെന്നുറച്ചാൻ. തന്മനമായി വിളങ്ങിനോരിന്ദുതാൻ അന്നിനവെല്ലാം അറിഞ്ഞു ചെമ്മേ. സ്വാമിയായി മേവീന കാമനെ ചെന്നങ്ങു കോമളമായി നിന്നു കൈതൊഴുതു. ഗോവിന്ദൻ തന്നൂടെ ഗോപികമാരുമായി
മേവിക്കളിക്കുന്നോനെന്നു തോന്നും. വൃന്ദാവനം തന്നിൽ ഇന്നെഴുന്നള്ളേണം എന്നൊരു വാർത്തയുണർത്തി നിന്നാൻ. നിന്നങ്ങു ചൊന്നതു കേട്ടൊരു നേരത്തു സുന്ദരനാകീന മന്മഥൻ താൻ. മേനിയിൽ മേവീന മാനിനി തന്നെയും മാനിച്ചു നീക്കിയെഴുന്നേറ്റപ്പോൾ ചാലത്തിരണ്ടൊരു ഭക്തി താഴച്ചുടൻ വേലപ്പെൺ കാന്തനെ കൈതൊഴുതാൻ. എന്നുപോലെന്നൂടെ സേവ തഴപ്പിപ്പാൻ ചെമ്മുള്ള കാലമകപ്പെടുന്നു എന്നതേ സന്തതം ചിന്തിച്ചു നിന്നുള്ളോരൻ എന്നുള്ള മിന്നു കുളിർത്തുതായി എന്നങ്ങു ചൊന്നുള്ള മന്മഥൻ താനുടൻ മന്ദം മറഞ്ഞൊന്നു നോക്കി മെല്ലെ. കല്യനായുള്ളൊരു നല്ല വസന്തത്തെ മെല്ലെ വിളിച്ചങ്ങടുത്തുകൊണ്ട്, ഇന്നു നമുക്കൊരു മംഗലയാത്രയുണ്ടെന്നാൽ അതിന്നു മുതിർക്ക എന്നാൻ. സമ്മതമായുള്ള വല്ലഭ തന്നെയും കൺമുന കൊണ്ടു തളച്ചു മെല്ലെ ചാലവലിച്ച തൻ ചാരത്തു കൊണ്ടിട്ടു ദൂരത്തു നീക്കിനാനല്ലെല്ലാം. കാർകൊണ്ടിരുണ്ടൊരു വാർകൊണ്ടൽ നേർക്കൊണ്ട വാർകൂന്തൽ തന്നെയും ചിന്തി കുന്തനീര വന്നു കുമ്പിട്ടു നിൽക്കുന്ന മന്ദസ്മിതം തന്നിൽ മുങ്ങി നിന്നാൻ. ചട്ടറ്റ കൈകൊണ്ടു മെല്ലെ തലോടിയിട്ടു വട്ടൊത്ത കൊങ്കകൾ രണ്ടും പിന്നെ ഗോകുല നായകൻ മേവും വനം തന്നിൽ പോകയോ നാമെങ്കിലെന്നു ചൊന്നാൻ. അങ്കജനിങ്ങനെ ചൊന്നൊരു നേരത്തു മംഗലയാകിയ മാനിനി താൻ. യാത്രയ്ക്കു വേണുന്ന കോപ്പെല്ലാം തന്നൂടെ ഗാത്രത്തിൽ ചേർത്തങ്ങു മുന്നിൽ നിന്നാൾ. കുന്തളമാകിന വണ്ടിൻ നീര തന്നെ ചന്തത്തിൽ ഞാണായി മീതെ ചേർത്തു. ചില്ലിക്കൊടിയായ വില്ലോടു ചേർത്തങ്ങു മല്ലക്കൺ കോണമായമ്പുമമ്പും മേളമെഴുന്നൊരു വേണിയായി മേവുന്ന നീലത്തഴയും പിടിച്ചു ചെമ്മേ. താലിയായുള്ളൊരു താലത്തിൽ വച്ചങ്ങു ബാലസ്മിതമായ വെള്ളരിയും അൽക്കിടമാകിന തേർത്തടം തന്നെയും നൽകി നൽകാലത്തെ പാർത്തു നിന്നാൾ. ഉള്ളം തെളിഞ്ഞുള്ളോരങ്കജൻ താനപ്പോൾ തള്ളിയെഴുന്നുള്ളോരമ്പു പൂണ്ടു. മാനിനി തന്മുഖം മാനിച്ചു നോക്കിക്കൊണ്ടാനന്ദനായി നിന്നൊട്ടു നേരം കൊങ്കകൾ രണ്ടും തന്മാറിലാണച്ചങ്ങു സങ്കടം പോക്കിനാൻ മെല്ലെ മെല്ലെ. തിങ്കൾ താൻ അങ്ങതു കണ്ടു മയങ്ങിനാൻ തങ്കലെഴുന്നൊരു കോഴ പൂണ്ടു. രോഹിണി തന്മൂല ചാലപ്പുണർന്നിട്ടു മോഹം പുലമ്പി നുറുങ്ങി നിന്നാൻ. അങ്കജൻ തന്നൂടെ മംഗലയാനത്തിനംഗമായി വന്നുടൻ ഭംഗി പൂണ്ടു. വണ്ടിണ്ടായെന്നു മാകമ്പടി ചന്തത്തിൽ മണ്ടി നടന്നു തുടങ്ങിയതപ്പോൾ ഹസ്തതലം തന്നിൽ അത്ഭുതമായൊരു പുത്തൻ കരിമ്പൂവിൽ ചേർത്തു ചെമ്മേ. കെൽപ്പു കലർന്നു നിന്നിപ്പാരടിക്കുന്ന പുഷ്പശരങ്ങളുമപ്പരിചേ ആസ്തതിരണ്ടൊരു താർത്തന്നലാക്കീന തേർത്തടം തന്നിൽ കരേറിച്ചെമ്മേ. കോകിലനാദമാം കാളം വിളിപ്പിച്ചു പോകത്തുടങ്ങിനാൻ അങ്കജൻ താൻ. ബന്ധുവായി മേവീന നല്ല വസന്തവും ചന്തമായി പിമ്പെ നടന്നാനപ്പോൾ വെൺമതിരണ്ടങ്ങു മറ്റുള്ള ഋതുക്കളും തന്മാരം പൂപ്പിച്ചുടൻ. ദേവകി നന്ദനൻ മേവും വനം തന്നിൽ സേവിപ്പാനായങ്ങു ചെന്നു പുക്കു. മാധവ മാസവും മന്മഥൻ പിന്നാലെ
മാധവനുള്ളിടം ചെന്നണഞ്ഞു. ഇന്ദുതാൻ അമ്പരം തന്നിലെ പോയങ്ങു മന്ദം തടന്നു കിഴക്കു പുക്കാൻ. ഇന്ദ്ര ഇന്ദ്രദീതഗംഗന ചന്ദ്രനെ ഗർഭിച്ചു നിന്നതു ചൊല്ലിതങ്ങെല്ലാരോടും. ചാലെ വീളർത്തു ചാമഞ്ഞോരു തന്മുഖം ചാരുസ്മിതമാണ്ടു നിന്ന പോലെ. വെൺവരവിന്നങ്ങു കാലമിതായീതോ എന്നങ്ങറിവാനായെന്ന പോലെ. നല്ലൊരുദയഗിരി തന്മുകളേറി മെല്ലവേ നോക്കി നിന്നെല്ലാടവും. രാഘവനായുള്ള രോഹിണി വല്ലഭൻ വേഗവനായി വെളിച്ചപ്പെട്ടാൻ. തിങ്ങിയിരുന്നോരിരുട്ടിൻ നിരയെല്ലാം മങ്ങി മയങ്ങിച്ചമഞ്ഞുടനെ. ആയാസം പൂണ്ടങ്ങു പാതാളലോകത്തു പോയങ്ങു മിക്കതും പൂക്കുതായി. അമ്പൂതി പോലെയങ്ങംബുജലോചനൻ തന്മനമൊന്നങ്ങു പൊങ്ങിയതപ്പോൾ. അങ്കജൻ താനും തൻ ബന്ധുക്കളുമായി വൃന്ദാവനത്തിലകത്തു പുക്കാൻ. മാഗന്ധം ഉണ്ടങ്ങു നിന്നിട്ടു കൂകത്തുടങ്ങിയതേ കോകിലവും. ചെമ്പകം തൻ പൂവും ചാലപ്പൊഴിപ്പിച്ചു കമ്പം വരുത്തിയതു കണ്ടോർക്കെല്ലാം. നാരികൾ പാദത്തിൻ താടനം കൂടാതെ നന്നായി പൂത്തിത ശോകങ്ങളും. ബാലവസന്തശ്രീ തന്നൂടെ കോമള നീലമിഴിയുമുന എന്ന പോലെ. നീലമിഴിമുന എന്ന പോലെ. മത്തങ്ങളായുള്ള ഭൃംഗങ്ങൾ ചെന്നപ്പോൾ പുത്തൻ തിലകങ്ങൾ പൂത്തു നിന്നു. വല്ലികൾ ചെന്നങ്ങു നല്ല മരങ്ങളെ മെല്ലെ തഴുകി മയക്കിച്ചെമ്മേ. തൊത്തായ കൊങ്കയും പുത്തൻ തളിരായി മെത്തുന്ന ചോരിവ നൽകി നിന്നു. ഉന്മാദമാണ്ടു വരുന്നൊരു ഗോപികൾ തന്മേനി പോലെ പതുത്തു ചെമ്മേ. നെന്മേനിയാകിന വന്മരം പൂത്തുടൻ ചെമ്മേ വിരിഞ്ഞു തുടങ്ങിയതപ്പോൾ. കേതകി വാടികൾ വിരിഞ്ഞങ്ങു പോതകമായ കടമ്പുകളും. ചൂതവാർ കൊങ്കകൾ വേറായി നിന്നോർക്കു ജാതകത്തിനന്തമാക്കി നിന്നു. കുന്തനീരയെല്ലാം നന്നായി വിരിഞ്ഞിട്ടു നന്ദസൂതൻ മുന്നിൽ കാണായപ്പോൾ. അഞ്ചാതെ നിന്നിട്ടു വെണ്മ പയറ്റുവാൻ പുഞ്ചിരി തന്നോടെങ്ങെന്ന പോലെ. ഏന്തുമിരഞ്ഞി തന്മധു തന്നിൽ നീന്തി നടന്നു നൽതെന്നലെല്ലാം. ലോത്രങ്ങളായ മരങ്ങളും പൂത്തുടൻ ആർദ്രങ്ങളായി നൽതേൻ ചൊരിഞ്ഞു. വല്ലഭമാരുടൽ തന്നെ പിരിഞ്ഞുള്ളോർക്കല്ലലിയറ്റുവാനുള്ളിലെങ്ങും. മല്ലികയും നല്ല മുല്ലനിരകളും മെല്ലെ വിരിഞ്ഞു തുടങ്ങിയതപ്പോൾ. ജ്യോത്സ്നയായുള്ളൊരു സുന്ദരി ചെന്നുടൻ ആസ്തയായി നിന്നു തഴുകുന്നേരം. നീളെക്കുരുക്കുത്തി മുല്ലകൾ മെല്ലവേ മേളത്തിൽ പൂത്തു തുടങ്ങിയതെങ്ങും. ഇച്ഛതിരണ്ടൊരു പിച്ചകം തൻ പൂവും അച്യുതൻ കാഴ്ചയായി വന്നു നിന്നു. കാമന്തനിക്കുള്ളിൽ പ്രേമം തഴപ്പിക്കും ചേമന്തിക്കൂട്ടവും പൂത്തു നിന്നു. തിങ്കൾ താനുണ്ടല്ലോ നന്മുഖം തന്നോടങ്ങം തൊടുത്തിപ്പോളെന്നു നണ്ണി. ഗോകുല നാരികൾ ചാല വരുന്നേരം വാർകൊങ്ക തന്നോടങ്ങൊത്തു നിൽപ്പാൻ. തേൻപാതെ നിന്നുള്ള താമരപ്പൂവെല്ലാം കുമ്പിച്ചമഞ്ഞു തുടങ്ങിയതപ്പോൾ. ഉത്തമയാകിയ
രോഹിണി തന്മൂല കസ്തൂരി മെയ്യിൽ പിരണ്ട പോലെ നീലിമ പൂണ്ടു വിലങ്ങിന തിങ്കളും ചാലെ മുളച്ചങ്ങുയർന്നൂതപ്പോൾ അമ്പരമായ വിധാനത്തിൽ തൂക്കീന നിർമ്മല മുല്ല തന്മാല പോലെ രശ്മികൾ താണു നിലത്തു പരന്നുടൻ കശ്മലമായതു പോക്കി നിന്നു. മുഷ്കു തുടർന്നൊരു പത്മിനി കാന്തൻ ചെന്നൊക്കവേ മൂപ്പിച്ചു നിൽക്കയാലേ ഊമ്പലുറഞ്ഞങ്ങു കൂമ്പി മയങ്ങിനോരാമ്പൽ നിരകളും മെല്ലെ മെല്ലെ തങ്കരം കൊണ്ടുടനമ്പിൽ തലോടിട്ടു സങ്കടമായതു പോക്കി നിന്നാൻ. കാന്തൻ കാരം കൊണ്ടു തന്നെത്തോടും നേരം താന്തയായി നിന്ന കുമുദ്വതി താൻ. എന്തിയെഴുന്നള്ളൂ രാമോദം പൂണ്ടുടൻ പൂന്തേനാം കണ്ണുനീർ വാർത്തു നിന്നാൾ. ഈ വണ്ണമുള്ളൊരവസ്ഥയെ കണ്ടിട്ടു കേവലനാകിലും ഗോവിന്ദൻ താൻ. തായായി ലോകർക്കു നിന്നൊരു മായയിൽ പോയങ്ങു പുക്കൂടാൻ മേവിനാനേ. ബാലത പോയിട്ടു യൗവനം വന്നപ്പോൾ ചാലത്തന്മേനിയിൽ മേവിതായി. ഇങ്ങനെയുള്ളതു വിസ്മയമല്ല താൻ. അങ്ങനെയുള്ളൂ തൻ മായാബലം. ആയർ കുലത്തിൽ തഴപ്പിച്ചു വച്ചതമ്മായ താനല്ലയോ പണ്ടിവനെ. യൗവനമിന്നെങ്കിൽ മുമ്പിലെ നൽകിട്ടോ വൈഭവം കാട്ടിനാൻ എന്തു ഛേദം. ഓർക്കിലോരുവർക്കും മായ തൻ വൈഭവം ആർക്കും അറിയാവോ നല്ല ചൊല്ലാം. അങ്ങനെ പോകുന്ന നന്ദതനൂജൻ താനിങ്ങനെ നിന്നൊരവസ്ഥ തന്നിൽ മംഗലമായൊരു ശൃംഗാരം താനങ്ങു ഭംഗി പൊഴിഞ്ഞൊരു മേനിയുമായി വന്നു നിറന്നൂതോ എന്ന കണക്കെ താൻ നിന്നു വിളങ്ങിനാൻ സുന്ദരനായി. ചാലനിറമുള്ളൊരാലിൻ മുരടങ്ങു കോലക്കുഴലുമായി ചെന്നുടനെ മേളത്തിൽ ചേർത്തു വിളിച്ചാൻ. പിന്നെ രാഗങ്ങളോരോന്നേ ഗോകുലനായകൻ മേളം കലർന്നങ്ങു പാടുന്നേരം വൃന്ദാവനം തന്നിലുള്ളൊരു ജീവങ്ങൾ നന്ദിച്ചു നിന്നുതേ മന്ദം മന്ദം. ഷൽപദമാലകൾ അത്ഭുതമായൊരു പുഷ്പരസത്തെ വേടിഞ്ഞുടനെ ഗാനമായി ബേവിന തേനെ കുടിപ്പാനായി ആനേനം തങ്കലെ ചെന്നു പുക്കു. കോക്കില ജാലങ്ങൾ കോലക്കുഴൽ കേട്ടു മൂകങ്ങളായങ്ങു നിന്നുപോയി. ചേണുറ്റ വേണുതൻ തേനുറ്റ നാദത്തെ തന്നൂറ്റ നാദത്തിന്മീതെ കേട്ടു. വേലപ്പെടാതെ താൻ മാനിച്ചു നിന്നിട്ടു ചാല പഠിപ്പാനായെന്ന പോലെ കേക്കി നിരകളും വേഗത്തിൽ ചെന്നിട്ടു കൂകിക്കുഴഞ്ഞൊരു കണ്ഠവുമായി നീലത്തഴയായ പീലിപ്പുറം തന്നെ ചാലപ്പരത്തി വിരിച്ചു ചെമ്മേ. പാടിത്തുടങ്ങുമ്പോൾ നീടുറ്റ താളത്തിൽ ആടിത്തുടങ്ങിതു മെല്ലെ മെല്ലെ. പുണ്യതമങ്ങളായുള്ള മരങ്ങളും കണ്ണൻ കുഴൽ വിളി കേട്ട നേരം തേനുറ്റു വീഴുന്ന പൂക്കൾ ചോരിഞ്ഞുടൻ മാനിച്ചു കൊമ്പെല്ലാം താഴ്ത്തി നിന്നു. കഞ്ചന്തൻ നെഞ്ചിനോടൊത്ത കരിങ്കല്ലും അഞ്ചിതമായൊരു പാട്ടു കേട്ട് ഉദ്ധവർ മാനസമെന്ന കണക്കെ നിന്നത്ഭുതമായി ചമഞ്ഞുതപ്പോൾ വേഗത്തിൽ പോകുന്ന കാളിന്തി താനങ്ങു
രാഗത്തെ കേട്ടോരു നേരത്തപ്പോൾ ഏറീന വീചിക ജാലമകന്നുടൻ ഏതു മനങ്ങാതെ നിന്നു പോയി. ആനായർ കോന്തന്റെ ഗാനത്തെ കേട്ടപ്പോൾ ആനന്ദം പൂണ്ടങ്ങു മീനങ്ങളും മെല്ലെക്കരയേറി നല്ലൊരു വാൽമിന്നിച്ചെല്ലത്തുടങ്ങിതം മുന്നിലപ്പോൾ. മാൺപേഴുന്നു ചില മാമ്പേടകളെല്ലാം ചാമ്പി മയങ്ങിന കൺമിഴിയും ഒട്ടട്ടു ചിമ്മിക്കൊണ്ടിഷ്ടത്തിലമ്പോടു വട്ടത്തിൽ മേവിതേ പെട്ടെന്നപ്പോൾ. മന്ധരമായൊരു ഗന്ധരം തന്നെയും മന്ദം നുറുങ്ങു തിരിച്ചുയർത്തി ചില്ലികളാലൊന്നു മെല്ലെയുയർത്തിയിട്ടു വല്ലവി വല്ലഭൻ തന്നെ നോക്കി. കർണങ്ങളാലൊന്നു തിണ്ണം കൂലംബിച്ചു കണ്ണൻ കുഴൽക്കു കൊടുത്തു ചെമ്മേ. വായ്ക്കൊണ്ട പുല്ലെല്ലാം പാതി ചവച്ചങ്ങു വായ്ക്കുന്ന മെയ്യിലൊഴുക്കി നിന്ന് കൈതവ മറ്റുതാൻ കൈ തുടർന്നു ചിലർ പൈതങ്ങളെയും മറന്നു ചെമ്മേ. ചിത്രത്തിൽ ചേർത്തു ചമച്ച കണക്കെയം നിശ്ചലമായൊരു മെയ്യുമായി തേനുറ്റ ഗാനത്തെ കേട്ടു തുടങ്ങിതങ്ങാനന്ദ ബാഷ്പമൊഴുക്കി മെല്ലെ. മുല്ല തുടങ്ങിന വല്ലികളോരോന്നേ വല്ലവി വല്ലഭൻ പാടും നേരം മെല്ലെന്നിറങ്ങി മരങ്ങളിൽ നിന്നങ്ങു പല്ലവമാണ്ടു തൻ മുന്നിൽ ചെന്നു. കോകങ്ങളെല്ലാമേ മാഴ്കിത്തളർന്നങ്ങു കൂകുമ്പോൾ പാട്ടിനെ കേട്ട മൂലം പേട പിരിഞ്ഞുള്ള വേദന വാറായി നീടേഴുമാനന്ദം പൂണ്ടു നിന്നു. സിംഹത്താൻ കോപിച്ചങ്ങാന തൻ മസ്തകം ആഹനിച്ചങ്ങു പൊളിപ്പതിനായി കൈയൊന്നുയർത്തുമ്പോൾ പാട്ടിനെ കേൾക്കയാൽ അവണ്ണമേ തന്നെ നിന്നു പോയി. മൂഷികൻ പിന്നാലെ പാഞ്ഞോരു പാമ്പുതാൻ മൂഷികൻ തന്നെ തൊടുന്നേരം ദോഷമാകുന്നൊരു ഗാനത്തെ കേൾക്കയാൽ ഊഷനായി അങ്ങനെ നിന്നു പോയി. ഹംസൻ താൻ താമര നൂലങ്ങു കൊത്തിട്ടു ഹംസി മുഖത്തു കൊടുക്കുന്നേരം പേശല ഗാനം കേട്ടങ്ങനെ നിൽക്കയാൽ പേശി വലിക്കുന്ന എന്നു തോന്നും. വ്യാഘ്രവരന്താനങ്ങേണക്കിടാവിനെ ശീഘ്രതരം ചെന്നു വായ്ക്കൊണ്ടപ്പോൾ പാട്ടങ്ങു കേൾക്കയാൽ തമ്പൈതലെ പോലെ വാട്ടം വരുത്താതെ ചേർത്തു നിന്നാൻ. വാർമെത്തും ഗാനമ പങ്കജയോനിക്കു സാമത്തിൻ ഗാനമായി മേവി നിന്നു. മുക്തന്മാരായോർക്കു നിത്യമായി നിന്നൊരു തത്വമെന്നിങ്ങനെ തോന്നിയതപ്പോൾ ഭക്തന്മാരായോർക്കു ചിത്തം മാതൃപ്പിക്കും നൽത്തേൻ കുഴമ്പായി മേവി നിന്നു. ദോഹളമായിതു പൂമരങ്ങൾക്കെല്ലാം കാഹളമായിതു കാമന്നപ്പോൾ വാഹനമായിതങ്ങത്ഭുതങ്ങൾക്കെല്ലാം മോഹനമായിതേ ലോകങ്ങൾക്കും. നാരിമാരെല്ലാവർക്കും മാരൻ ജപിക്കുന്ന മാരണമന്ത്രമായി നേരെ വന്നു. ആക്കമി എന്നവൻ പാട്ടിനെ വാഴ്ത്തുവാൻ ഓർക്കിലോരുവർക്കുമാവൊന്നല്ല. ആയിരമാനനമാളുമനന്തനും പേയായി വരുമത്രേ വാഴ്ത്തുന്നേരം. മുറ്റുമിതിന്നു കൊതിക്കയൊഴിച്ചിന്നു മറ്റൊന്നു വേണ്ടതില്ലങ്ങളിപ്പോൾ. മുറ്റുമിതിന്നു കൊതിക്കയൊഴിച്ചിന്നു മറ്റൊന്നു വേണ്ടതില്ലങ്ങൾക്കിപ്പോൾ. ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം